हम तुमसे न कुछ कह पाए. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിദ്ധി എന്ന് പറഞ്ഞ സിനിമയിലൊരു പാട്ടാണ്. അപ്പോൾ ഈ പാട്ടിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഇത് പ്ലേ ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ ഇത് ഭൂപ് എന്ന് പറഞ്ഞ രാഗത്തിലെ പാട്ടാണ്. ഭൂപ് എന്ന് പറഞ്ഞാൽ ഭൂപെന്നും പറയാം, ഭൂപാളി എന്നും പറയാം. അങ്ങനെ ഒരു രാഗമാണ്, ഹിന്ദുസ്ഥാനിലുള്ള രാഗമാണ്. ഇങ്ങനെ ഭൂപ് എന്ന് പറഞ്ഞ രാഗത്തിൽ കുറച്ച് പാട്ടുകൾ, വളരെ പ്രസിദ്ധമായ പാട്ടുകളുണ്ട്. ഒന്ന് രുഡാലി എന്ന സിനിമയിൽ ദിൽ ഹൂം ഹൂം കരേ ഖബറായേ. പിന്നെ ഒരു പാട്ടാണ് ഉമ്രാവ് ജാൻ എന്ന് പറഞ്ഞ സിനിമയിൽ ആശാ ഭോസ്ലെ പാടിയൊരു പാട്ട്. ഊപ്പിലൊരു ഗസലാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്, ഹരിഹരൻ പാട്ടിൽ. അടുത്ത നമ്മൾ പറയാൻ പോണത് ഭൂപാളി എന്ന് പറഞ്ഞ രാഗത്തിൻ്റെ കർണാട്ടിക് രാഗം, അതായത് മോഹനം എന്ന് പറഞ്ഞ രാഗമാണ്. അപ്പോൾ അതിൽ തമിഴിൽ കുറച്ച് പാട്ടുകൾ, നിന്നു കോരി വർണ്ണം, തമിഴിൽ തന്നെ മോഹനരാഗത്തിലുണ്ട്, പല പല സംഗീത സംവിധായകർ ചെയ്തത്. இதயம் ஒரு கோயில் அதில் உதயம் ஒரு பாட்டு. வந்த நாள் முதல் இந்த நாள் வரை பிஞ்சு வெள்ளாருக்கா என்ன பார்க்காம போறாளே தந்திரிக்கா. நிலவு தூங்கும் நேரம் ഇനി ഞാൻ പറയാൻ പോകുന്നത് മോഹനരാഗത്തിലെ മലയാള പാട്ടുകളെ പറ്റിയിട്ടാണ്. ജി ദേവരായ മാഷയുടെ ആദ്യം എടുക്കാം. ആദ്യമായിട്ട് ഭാര്യ എന്ന് പറഞ്ഞ സിനിമയിൽ 1962 പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ. അടുത്തതായി കളിത്തോഴൻ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ്, 1966 ചെയ്തതാണ്. മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ല, പി ജയചന്ദ്രൻ പാടിയ പാട്ടാണ്. ദേവകുമാര ദേവകുമാര. തിലോത്തമ എന്ന് പറഞ്ഞ സിനിമയിൽ 1966 ചെയ്ത പാട്ടാണ്. എസ് ജാനകിയാണ് പാടിയിരിക്കുന്നത്. ഏഴു സുന്ദര രാത്രികൾ ഏകാന്ത സുന്ദര രാത്രികൾ വികാരതരളിത ഗാത്രികൾ വിവാഹപൂർവരാത്രികൾ. അശ്വമേധം എന്ന് പറഞ്ഞ സിനിമയിൽ 1967 പി സുശീല പാടിയ പാട്ടാണ്. പിന്നെ മധുചന്ദ്രികയുടെ ചായ തളികയിൽ മഴവിൽ പൂങ്കൊടി ചാലിച്ചു. അനാച്ഛാദനം 1969 ജയചന്ദ്രൻ തന്നെ പാടിയ പാട്ടാണ്. കടൽപ്പാലം 1969. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക ശില്പികൾ തീർത്ത കാളിദാസൻ്റെ. അടുത്തത് 1969 നദി എന്ന സിനിമയിൽ യേശുദാസ് പാടിയത്. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി പരശുരാമൻ മഴുവെറിഞ്ഞു നേടിയതല്ല, അങ്ങനെ പാട്ടുണ്ട്. അത് എനിക്ക് വലിയ പരിചയമില്ല, പാട്ട് നല്ല രസമുള്ള പാട്ടാണ്. കൂട്ടുകുടുംബം എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ്, 1969 ഇറങ്ങിയത്. ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ, ഗോപകുമാരനെ കാണും. 1970 ഓതേനൻ്റെ മകൻ ഗുരുവായൂരമ്പലനടയിൽ. ദേവലോകരഥവുമായി തെന്നലെ
തെന്നലേ തെന്നലേ. വിവാഹിത എന്ന് പറഞ്ഞ സിനിമയിൽ 1970 തന്നെ ജി ദേവരാജൻ മാസ്റ്റർ വളരെ മോഹനം രാഗത്തിൽ ഇഷ്ടംപോലെ പാട്ടുകൾ ചെയ്തത്. 71 ദേവരാജ മാസ്റ്റർ ചെയ്ത പാട്ടാണ് വില്ലു കെട്ടിയ കടുക്കനിട്ടൊരു വലിയമ്മാവൻ. ലൈൻ ബസ് എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ്. ഒരു സുന്ദരിയുടെ കഥ 1972. അരയിലൊറ്റ മുണ്ടുടുത്ത പെണ്ണേ അണിവൈരക്കമ്മലിട്ട പെണ്ണേ. 72 അക്കരപ്പച്ച എന്ന് പറഞ്ഞ സിനിമയിൽ 7 പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. ഈ അക്കരപ്പച്ച എന്ന് പറഞ്ഞ സിനിമയിൽ തന്നെ 1000 വില്ലൊടിഞ്ഞു ആരോ മനമെയ്തൊഴിഞ്ഞു ആശ്രമക്കിളി നിന്നെ എയ്തെയ്തെൻ്റെ ആവനാഴിയിലമ്പു തീർന്നു. 1975 ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറഞ്ഞ സിനിമയിൽ ജി ദേവരാജൻ മാഷ് ചെയ്ത പാട്ട് ഭയങ്കര പ്രസിദ്ധമായിരുന്നു. ജയചന്ദ്രൻ പാടിയ പാട്ടാണ്. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ. 1975 ജി ദേവരാജൻ ചെയ്ത സ്വാമി അയ്യപ്പൻ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ്. 1977 ശ്രീമുരുകൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാട്ട് ദാസേട്ടൻ പാടിയ പാട്ടാണ്. ദേവസേനാപതി സ്വാഗതം പ്രിയ ദേവവധുവിനും സ്വാഗതം. അനഘന്റെ മലരേ അദ്വൈത പൊരുളേ അഗ്നിസംഭവനേ സ്വാഗതം ദേവസേനാപതി സ്വാഗതം പ്രിയ. നീലാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദായ ദാക്ഷിയെ തേടി. സത്യവാൻ സാവിത്രി 1977. പിന്നെ 79 ജി ദേവരാജൻ ചെയ്താണ് ഇനി എത്ര സന്ധ്യകൾ പാലരുവി നടുവിൽ പണ്ടൊരു പൗർണമാസീരാവിൽ. ദേവരാജ മാഷ് 51 സിനിമകളിലെ മോഹനം രാഗത്തിൽ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ചില സിനിമകളിൽ 2 പാട്ടുകളിലും ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് രവീന്ദ്ര മാഷാണ്. രവീന്ദ്ര മാഷ് ഇതുവരെ 31ഓളം സിനിമകളിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അറിവ്. ചൂള എന്ന് പറഞ്ഞ സിനിമ, ആദ്യത്തെ സിനിമ 1979. സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം മന്ദാരക്കാടിനു മൗനം. എന്തു പറഞ്ഞാലും എന്നരികിൽ എൻ പ്രിയനെപ്പോഴും മൗനം. 84 കളിയിൽ അല്പം കാര്യം. കണ്ണോടു കണ്ണായ സ്വപ്നങ്ങൾ മോഹങ്ങളിൽ നീരാടുമ്പോൾ ആകാശ നീലിമമിഴികളിലെഴുത്തും അനുപമ സൗന്ദര്യമേ. 1985 കയ്യും തലയും പുറത്തിടരുത് എന്ന സിനിമയിലെ പാട്ടായിരുന്നു. 86 ദേശാടനക്കിളി കരാറിൽ വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി. 1990 ഹിസൈനസ് അബ്ദുള്ളയിൽ കുറച്ച് ഒരു ഭാഗം. ഇപ്പോൾ ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ സ്വാഗതം. മേടമാസപ്പുലരി കായലിൽ ആടിയും കതിരാടിയും നീല നയന ഭാവമായി മേടമാസപ്പുലരി കായലിൽ. 1990 മിണ്ടാപ്പൂച്ചയ്ക്ക് കല്യാണം. 1991 ഗാനമേള എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാട്ട് സംഗീതം ചെയ്തു. ഓമനേ നീയൊരോ മൽഭാവഗീതമോ അങ്ങനെ ഒരു പാട്ടുണ്ട്. പിന്നെ രാജശില്പി അറിവിന്നിലാവേ മറയുന്നുവോ. 1991 കടിഞ്ഞൂൽ കല്യാണം. പുലരി വിരിയും മുൻപേ യാമക്കിളികൾ
അടുത്ത പാട്ട് 1997 രവീന്ദ്രൻ ചെയ്തൊരു പാട്ടാണ് ആറാം തമ്പുരാനിലെ സന്തതം സുമശരൻ സായകമയക്കുന്നു. പിന്നെ 98 ഏതോ നിദ്രത്തൻ അയാൾ കഥ എഴുതുകയാണ്. അയാൾ കഥ എഴുതുകയാണെന്നുള്ള സിനിമയിൽ തന്നെ കുപ്പിവളക്കിലുകിലക്കിലും. നന്ദനം 2002 മൗലിയിൽ മയിൽ പീലി ചാർത്തി. അടുത്തത് MK അർജുന മാഷാണ്. MK അർജുന മാഷ് ചെയ്തിട്ടുള്ള ഹിറ്റ് പാട്ടുകളിലൊന്നാണ് 69 ഇറങ്ങിയ റെസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ സിനിമയിലെ പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു പത്മരാഗം പുഞ്ചിരിച്ചു. 71 CID നസീർ നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീലനീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദനമണമോ അഷ്ടമംഗല്യ സുപ്രഭാതത്തിൽ അർച്ചനാ പുഷ്പമാല്യമായി. 76 ചെന്നായി വളർത്തിയ കുട്ടി എന്ന സിനിമയിലെ പാട്ടാണത്. പാട്ട് സരോവരം പൂച്ചൂടി എൻ സഖി നിന്നെ പോലെ. അടുത്ത മോഹൻ സിത്താരാണ്. മോഹൻ സിത്താര 1991 മുഖച്ചിത്രം എന്ന് പറഞ്ഞ സിനിമയിൽ ചെമ്പരുന്തിൻ ചേലുണ്ടേ ഹയ്യയ്യ അമ്പനാട്ടെ ചെറുക്കന്ന് ഹയ്യയ്യ അങ്ങനെ പാട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 2003 സദാനന്ദൻ്റെ സമയത്ത് ഓമലാളെ എൻ്റെ മനസ്സിൻ മധുരം നീ അങ്ങനെ പാട്ട് ചെയ്തിട്ടുണ്ട്. 2006 പളുങ്ക് എന്ന് പറഞ്ഞ സിനിമയിൽ അത് കുറച്ച് ഹിറ്റായിരുന്നു. മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം ഹോ കാലത്തെ കണ്ട് കൊതിച്ചെന്റെ മന്ദാരം. ഇനി വരുന്നത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. അദ്ദേഹം 1996 ദേശാടനം എന്ന സിനിമയിൽ കളി വീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ. പിന്നെ കാരുണ്യം എന്ന് പറഞ്ഞ സിനിമയിൽ പൂമുഖം വിടർന്നാൽ പൂർണേന്ദു നീ പുഞ്ചിരിച്ചാൽ ഇന്ദ്രജാലം. കളിയാട്ടം വേളിക്കു വെളുപ്പാങ്കാലം താളിക്കു കുരുത്തോല കോടിക്ക് കന്നി നിലാവ് സിന്ദൂരത്തിനുമോ. താലോലം എന്ന് പറഞ്ഞ സിനിമയിൽ 1998 ഇറങ്ങിയ താലോലം എന്ന് പറഞ്ഞ സിനിമയിൽ ഇനി എന്നു കാണും മകളെ നിന്റെ വിളിയൊന്നു കേൾക്കും മകളെ. അടുത്തത് SP വെങ്കടേഷാണ്. SP വെങ്കടേഷ് 1990 ഇന്ദ്രജാലം എന്ന് പറഞ്ഞ സിനിമയിൽ വൻ ഹിറ്റായൊരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പായുന്നയാകാശം ഞാൻ പായുന്നയാകാശമീ ഞാൻ കാലമൻ കാൽക്കൽ വീഴുന്നു. കൗരവർ 1992 മാരിക്കുളിരിൽ നീലത്തുളസി കതിരുകളുമ്പോൾ. അടുത്തതായിട്ട് 1992 ഇറങ്ങിയ ജോണി വാക്കർ എന്ന് പറഞ്ഞ സിനിമയിൽ പൂമാരിയിൽ 1993 ജനം ഗോപുരമേടയിൽ നർത്തനമാടാൻ നൂപുരമണിയുന്നു. 1992 സോപാനം താരനൂപുരം ചാർത്തി സ്നേഹ. പിന്നെ ഹിറ്റ് പാട്ടുകൾ മാന്ത്രികം 1995 SP വെങ്കടേഷ് ചെയ്ത മാന്ത്രികം എന്ന സിനിമയിൽ മോഹിക്കും നീർമിഴിയോടെ ദാഹിക്കും നരിതര. 1997 സൂപ്പർമാൻ മറുമൊഴി തേടും കിളിമകളെ മധുരവികാരമോ ശ്രുതി ചേർന്ന് കല്യാണി രാഗം. അടുത്തത് വിദ്യാസാഗറാണ്. വിദ്യാസാഗർ 1998 പ്രണയവർണ്ണങ്ങൾ കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി. 1999 നിറം
മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ. 1999 അമ്പാടി പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും. 1999 ഏഴുപുന്നത്തരകൻ. തെക്കു തെക്കു തെക്കേ പാടം മുത്തു മുത്തു മുണ്ടോൻ പാടം തൊട്ടു തൊട്ടു തൊട്ടേവായോ ഇളം പിന്നെ 2003 കിളിച്ചുണ്ടൻ മാവിൽ ഒന്നാങ്കിളി ഒന്നാങ്കിളി വന്നാങ്കിളി മാവിൽ മേൽ രണ്ടാങ്കിളി കൊണ്ടു കൊത് കൊണ്ടുവരവുണ്ടപ്പോൾ. 2005 ചന്ദ്രോത്സവം എന്ന സിനിമയിൽ നല്ല ഹിറ്റായിട്ടുള്ളൊരു പാട്ട്. മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളൻ കളിത്തോഴി. അടുത്തതായി ജോൺസൺ മാഷാണ്. ജോൺസൺ മാഷ് തലേണ മന്ത്രം എന്ന് പറഞ്ഞ സിനിമയാണ് 1990 ചെയ്തത്. അതൊരു ഹിറ്റ് പാട്ടായിരുന്നു. മായപ്പൊന്മാനെ നിന്നെ തേടി ഞാൻ, അത് നല്ല പാട്ടായിരുന്നു. പിന്നെ തൂവാനം ഒരു പാലാഴി 1992 സവിതം. 1994 പക്ഷേ എന്ന് പറഞ്ഞ സിനിമയിലാണ്. സൂര്യാംശുവോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ. അതൊന്നും ആരും മറക്കാത്ത പാട്ടുകളാണ്. അടുത്തത് ഉദ്യാനപാലം എന്ന് പറഞ്ഞ സിനിമയാണ് 1996. മയ്യഴിപ്പുഴയൊഴുകി പൂക്കാൽ ചിലമ്പുകിലുങ്ങി പളുങ്കു കൽപ്പടവിൽ പാടി കൂവരം കിളി, അതും ഹിറ്റായിരുന്നു. ഔസേപ്പച്ചൻ ചെയ്ത മോഹനരാഗത്തിലെ ആദ്യത്തെ പാട്ടാണ് കാതോട് കാതോരം എന്ന് പറഞ്ഞ സിനിമയിലെ 1985. അടുത്തത് ജനുവരി ഓർമ്മ. പൂക്കൈത പൂക്കുന്ന പാടങ്ങളിൽ രാത്രി. അടുത്തത് ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. 1988 ഇറങ്ങിയ പടമാണ്. മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നത്, അതിലെ പാട്ടാണ്. മേഘങ്ങളെ പാടിയുറക്കാൻ മാറിലെടുത്തു വാനം മാറിലെടുത്തു. വന്ദനം എന്ന സിനിമയിൽ 1989 ഇറങ്ങിയ സിനിമയിലെ പാട്ടാണ്. 1996 മേഘം. തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴുകയ്യ വിടരുന്ന മലനാട്. പിന്നെ മഞ്ഞുകാലം നോക്കും കുഞ്ഞു പൂവിൻ കാതിൽ അങ്ങനെ മോഹനം രാഗത്തിൽ ഇഷ്ടംപോലെ പാട്ടുകൾ നമുക്ക് ഇഷ്ടംപോലെ പാട്ടുകളെന്ന് വെച്ചാൽ ഹിറ്റ് പാട്ടുകൾ മാത്രമേ ഞാനിവിടെ പാടിയിട്ടുള്ളൂ. ഇഷ്ടംപോലെ പാട്ടുകൾ ഫിലിം ആൻഡ് നോൺ ഫിലിം പാട്ടുകൾ മോഹനരാഗത്തിലുണ്ട്. മോഹനരാഗത്തിലെ മോഹനരാഗമെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള രാഗമാണ്. അവസാനമായിട്ട് ഞാൻ ഇപ്പോൾ ഇത് തീരുന്നതിന് തൊട്ട് മുമ്പായിട്ട് എനിക്ക് അറിയാവുന്ന ഒരു നോൺ ഫിലിം സോങ്, ഇപ്പോൾ എനിക്കറിയാവുന്ന മോഹനരാഗത്തിലെ സിനിമ പാട്ടുകളെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും കാണാം.